ഹായ് ഫ്രണ്ട്സ്, ഗ്രേസ് ആൻഡ് ഇൻഫോ സിസ്റ്റത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സോളാറുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ 50 വാട്ട്സിൻ്റെ 2 പാനൽ വെച്ച് അതുമായിട്ടുള്ള പരീക്ഷണാടിസ്ഥാനത്തിലുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് 125 വാട്ടിൻ്റെ 2 പാനലുകളും കൂടെ വരുത്തിയിട്ടുണ്ട്. ലൂം സോളാറാണ്. ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും ക്വാളിറ്റി ബേസ്ഡ് ആയിട്ടുള്ളതാണ്. മോണോ ക്രിസ്റ്റലൈൻ തന്നെയാണ് ഇതും വരുന്നത്. വെയ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. 16 കിലോയാണ് വെയ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതിനകത്ത് 2 പാനലാണ് വരുന്നത്. 125 വാട്ടിൻ്റെ 2 പാനൽ, അങ്ങനെ ടോട്ടൽ 250 വാട്ട്സായി. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഫ്രണ്ട്സ്, എന്തായാലും നമ്മളത് പൊട്ടിച്ചു കഴിയുമ്പോഴേക്ക് 2 പാനലുകളായിട്ട് ഇതിനകത്തിരിക്കുന്നത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതെടുക്കാം. അപ്പോൾ ഒരെണ്ണം പുറത്തെടുത്തു. അത് കഴിഞ്ഞ് പുറത്തെടുത്ത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിൻ്റെ നോക്കിയാൽ കാണാൻ കഴിയും. $125 വാട്ടാണെന്ന് പറയുന്നുണ്ട്. ഇതിന് വെയ്റ്റ് 8 കിലോയാണ്. അതിൻ്റെ പ്രൈസ് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതിൻ്റെ അൺബോക്സിങ്ങും ഇതിൻ്റെ ബാക്കി കണക്ഷൻ്റെ കാര്യങ്ങളും എല്ലാം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ, കട്ട് ചെയ്തു. ഗ്ലാസ് സൈഡാണ് ഇതെന്ന് പറയുന്നുണ്ട്. വളരെ കെയർഫുള്ളായിട്ടാണ് അവർ കൊറിയർ ഏജൻസി എല്ലാം കൊണ്ടുവന്നത്. അപ്പോൾ ഓക്കെ, ഇത് പുറത്തോട്ടെടുക്കാം. ഫ്രണ്ട്സ്, അതിൻ്റെ കാർട്ടൂൺ ബോക്സിൽ നിന്ന് പുറത്തേക്ക് എടുക്കുമ്പോഴും കാണാൻ കഴിയുന്നത് എങ്ങനെയാണ്. അതിൻ്റെ പ്ലസ് മൈനസ് കേബിളുകൾ, പിന്നെ വാറണ്ടിയുടെ കാർഡ്, അതിൻ്റെ ടെസ്റ്റ് ചെയ്തതിൻ്റെ ഒരു പേപ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണാൻ കഴിയും. ലൂം സോളാറാണ് ബ്രാൻഡ്. നല്ല ബിൽഡ് ക്വാളിറ്റി. അതിൻ്റെ ജംഗ്ഷൻ ബോക്സുകളെല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്. തുടർന്നുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ടാവും. ഓക്കെ, താങ്ക് യു ഫ്രണ്ട്സ്. അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡ് ലൂം സോളാറിൻ്റെ ബ്രാൻഡ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് മോണോ ക്രിസ്റ്റലൈൻ പാനൽ തന്നെയാണ്. ഇത് എഫിഷ്യൻസി കൂടുതലാണ് മറ്റേ പോളി ക്രിസ്റ്റലൈനേക്കാളും. ഓക്കെ, താങ്ക് യു ഫ്രണ്ട്സ്. എഫിഷ്യൻസിയുടെ കാര്യം പറഞ്ഞപ്പം ഇപ്പോൾ നല്ല മഴയാണ് നമ്മുടെ ഇവിടെ. അപ്പോൾ ആ പാനലിൽ നിന്ന് ഉണ്ടാകുന്ന ആ വോൾട്ടേജിൻ്റെ ഇത് ഒന്ന് പറയാം. ചാർജിങ് നടന്നുകൊണ്ടിരിപ്പുണ്ട്. അതായത് ടോട്ടൽ ഇപ്പം നമുക്ക് 350 വാട്ടാണ് മേളിൽ വച്ചിരിക്കുന്നത്. നമ്മുടെ മോണോ ക്രിസ്റ്റലൈൻ പാനലാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇത് വന്നിട്ട് ഒരു ബൾബാണ്. അപ്പം അതിന് ഏകദേശം ഇപ്പം നമ്മുടെ ബാറ്ററിയിലേക്ക് 12.3 വോൾട്ട് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ആംബിയർ ഉണ്ടോ. സോളാർ പാനലിൽ നിന്നുണ്ടാകുന്ന കറണ്ടാണ് ഈ മഴ സമയത്ത് പോലും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ നമ്മുടെ ലൂം സോളാറിൻ്റെ ഈ മോണോ ക്രിസ്റ്റലൈൻ നല്ല എഫിഷ്യൻസി കൂടുതലാണ്. ഓക്കെ, ഇപ്പോൾ അൺബോക്സിങ് കാണിച്ച ആ പാനലാണ് ഇപ്പോൾ ഈ ഇരിക്കുന്നത്. 128ൻ്റെ 2 പാനൽ. ഇത് നമ്മൾ ആദ്യം ചെയ്ത പാനൽ 50 വാട്ട്സ്. അങ്ങനെ ഇപ്പോൾ ഈ ടോട്ടൽ ഇത് 350 വാട്ട്സ് ഉണ്ട് ടോട്ടൽ. ഇതിൽ നിന്നാണ് നമ്മളിപ്പോൾ ബൾബ് കത്തുന്ന ഇത് കണ്ടത്. ഏകദേശം നല്ല മഴ സമയമാണ്. ഓക്കെ, ഇതിൻ്റെയൊക്കെ എക്സ്പെരിമെൻറ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. പ്രീവിയസ് വീഡിയോസ് കയറി കണ്ടാൽ മതി. ഓക്കെ, താങ്ക് യു ഫ്രണ്ട്സ്.